ഇവാഞ്ചലിയും അനുദിന ദിവ്യബലിയിലെ സുവിശേഷ വിചിന്തനം. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 27-32 വാക്യങ്ങളിൽ നാം കാണുന്ന ഒരു വ്യക്തിത്വമാണ് ലേവി എന്ന ഒരു ചുങ്കക്കാരൻ. അവൻ്റെ ജീവിതത്തിലേക്ക് നാം ഒന്ന് പോകുമ്പോൾ കാണുന്നത് അവനെ എല്ലാവരും വെറുത്തിരുന്നു. എല്ലാവരാലും ഒറ്റപ്പെട്ട ഒരു മനുഷ്യനാണ് ലേവി എന്ന ചുങ്കക്കാരൻ. സുവിശേഷങ്ങളിലേക്ക് നാം ഒന്ന് പോകുമ്പോൾ കാണുന്നുണ്ട് പ്രകാരം മറ്റുള്ളവരാൽ ഒറ്റപ്പെട്ട കുറെ വ്യക്തിത്വങ്ങളെ, സക്കേവൂസിനെയും വ്യഭിചാരത്തിൽ പിടിച്ച പാപിനിയായ സ്ത്രീയെയും വഴിതെറ്റിപ്പോയ ആടിൻ്റെ ഉപമയെ നാം കാണുന്നുണ്ട്. പ്രകാരമുള്ള ഒട്ടനവധി ഉപമകൾ, ജീവിത സംഭവങ്ങൾ സുവിശേഷങ്ങളിൽ നാം കാണുന്നുണ്ട്. ഇവിടെയൊക്കെ നാം കാണുന്നതും ദൈവത്തിൻ്റെ ഒരു അഭേദ്യമായിട്ടുള്ള ഒരു ഇടപെടലും ഒരു സ്നേഹവുമാണ്. ഒറ്റപ്പെട്ടു പോയ, തകർന്നു പോയ ജീവിതങ്ങളെ കൂട്ടിയിണക്കുവാൻ അവൻ്റെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ അവളുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ രക്ഷാകരമായ ഇടപെടലിൻ്റെ കൈ വന്നു പതിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു മാറ്റമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ കൂടുതലായിട്ടും പ്രകാരം ഒറ്റപ്പെട്ടു പോയ, തകർന്നു പോയ ജീവിതങ്ങളെ ഒന്ന് കൂട്ടിച്ചേർക്കുവാനും സഹായിക്കുവാനും നാം തയ്യാറാകുമ്പോഴാണ് ജീവിതത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മിലേക്ക് ഒരു നീർച്ചാല് പോലെ ഒഴുകുന്നത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ദൈവത്തിൻ്റെ ആ ഒരു ഇടപെടലിന് നാം നമ്മെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി തയ്യാറാകുമ്പോൾ, തകർന്നു പോയ ഒരു ജീവിതങ്ങൾക്ക് ഒരു കൈത്താങ്ങായി അത്താണിയായി നമ്മെ തന്നെ മാറ്റുമ്പോൾ നാമും മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹത്തിൻ്റെ നീർച്ചാലായി മാറും. കൂടുതലായിട്ട് ഈ ഒരു നോമ്പുകാലം പ്രകാരമുള്ള തകർന്നു പോയ ജീവിതങ്ങളെ, ഒറ്റപ്പെട്ടു പോയ ജീവിതങ്ങളെ നമ്മുടെ ഹൃദയത്തിൻ്റെ അകതാരിലേക്ക് ഒന്ന് ചേർത്തണക്കുവാനും കൂടെ ഞാനുണ്ട് എന്ന് പറയുവാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകുവാനും വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ മാത്രമാണ് നാം യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ മക്കളും സ്നേഹിതന്മാരും ആയി മാറുന്നത്. ആ ഒരു കൃപയ്ക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, കൂടെ നടക്കുവാനും മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുവാനുമുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി എൻ്റെ ജീവിതത്തിൽ നീ വലിയൊരു ഇടപെടൽ ഉണ്ടാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.